ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഡാനിയേൽ അച്ഛൻ നയിക്കുന്ന എൻ്റെ ഓർമ്മയ്ക്കായി എന്ന ദിവ്യകാരുണ്യ വിമോചന ശുശ്രൂഷയുടെ 22-ാം ദിവസമാണ് ഇന്ന് അഭ്യസിക്കേണ്ട പുണ്യം, കേൾക്കാനുള്ള സന്മനസ്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ് വളർത്തിയെടുക്കുക. ഇത് നമ്മെ ദൈവത്തെയും കേൾക്കാൻ സഹായിക്കും. ഇന്ന് ഉപേക്ഷിക്കേണ്ട തിന്മ, സംസാരത്തിലെ തിടുക്കം ഉപേക്ഷിക്കുക. എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് പകരം എന്തെങ്കിലും പറയുന്നതിന് മുൻപ് 10 തവണ ആലോചിച്ച് അത് പറയേണ്ടതാണോ എന്ന് തീരുമാനിക്കുക. അനാവശ്യമായ പിറുപിറുപ്പും കുറ്റം പറച്ചിലും ഒഴിവാക്കുക. ഇന്നത്തെ ടാസ്ക്: സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ തോന്നുമ്പോൾ അത് പറയാതെ മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ പ്രാർത്ഥന: സോളമൻ പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ, ശ്രവിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കൂടാതെ ഈ ശുശ്രൂഷയോടൊപ്പം അച്ഛൻ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുക. നേരിട്ട് പറ്റാത്തവർ ഓൺലൈനായിട്ടോ ദിവസവും 1 മണിക്കൂറെങ്കിലും പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ആരാധന നടത്തി പ്രാർത്ഥിക്കുക. 1 നേരമോ 2 നേരമോ സാധിക്കുന്നതുപോലെ ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. നല്ല ഒരു കുമ്പസാരത്തിനായി ഒരുങ്ങുക. പൂർവികർക്ക് വേണ്ടിയുള്ള കുടുംബവൃക്ഷ വിടുതൽ പ്രാർത്ഥന ദിവസവും ചൊല്ലുക. ഈ പ്രാർത്ഥനയുടെ വീഡിയോ ഈ ചാനലിൽ ശാപവിടുതൽ പ്രാർത്ഥന അല്ലെങ്കിൽ കുടുംബവൃക്ഷ വിടുതൽ പ്രാർത്ഥന എന്ന പേരിൽ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ റിലേറ്റഡ് വീഡിയോ ആയി നൽകിയിട്ടുമുണ്ട്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ലഭ്യമാണ്. അതുപോലെ ബഹുമാനപ്പെട്ട ഡാനിയേൽ അച്ഛൻ്റെ എൻ്റെ ഓർമ്മയ്ക്കായി എന്ന 22-ാം ദിവസത്തെ ശുശ്രൂഷയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ വിലയേറിയ ആത്മീയ സന്ദേശങ്ങൾ നമ്മിലേക്ക് എത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഡാനിയേൽ അച്ഛനും ടീമിനും വേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. ഇനിയുള്ള ദിവസങ്ങളിലെ ശുശ്രൂഷയിലും തീഷ്ണതയോടെ നമുക്ക് പങ്കെടുക്കാം. ദിവ്യകാരുണ്യ ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ദിവസം നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.